രചന സുജ, അനൂപ്. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഫൈസൽ സി എന്ന നൂഞ്ഞേരി. നാശം ഇന്നും അവൻ അവിടെ തന്നെയുണ്ട്. മുന്നോട്ട് പോകാൻ പേടി തോന്നുക. അവൻ ഈ വഴി തന്നെ ഇരിക്കണം നിർബന്ധമുണ്ടോ? കാലിങ്കിൽ കയറിങ്ങനെ ഇരിക്കും, എന്നെയും നോക്കി. ഉള്ള ചെറിയ ജോലിയും ചെയ്തൊരു മൂലക്ക് ഒതുങ്ങാന്ന് വിചാരിച്ചാലും ഈ ലോകം അതിനെ സമ്മതിക്കില്ല. അമ്മയെന്താ പിറിയിരിക്കുന്നേ? ഒന്നുമില്ല മോൻ, വേഗം നടക്ക്. തലതാഴ്ത്തി കുഞ്ഞിനെ കയ്യും പിടിച്ച് നടക്കുമ്പോൾ മനസ്സിൽ നിറയെ ഭയമായിരുന്നു. പെട്ടെന്ന് അവനെങ്ങാനും കയറി പിടിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? ചോദിക്കാനും പറയാനും ആരുമില്ല. വിധവകളെ കയറി ആര് പിടിച്ചാലും കുറ്റം വിധവക്ക് തന്നെയല്ലേ? കണ്ണും കയ്യും കാട്ടി വശീകരിച്ചു എന്ന ചീത്ത പേര് പെണ്ണിന് സ്വന്തം. ഇനിയുള്ള കാലം മോനു വേണ്ടി ജീവിക്കണം, മറ്റൊന്നും മനസ്സിലില്ല. അല്ലെങ്കിലും എൻ്റെ സ്വപ്നങ്ങളൊക്കെ എന്നേ ഞാൻ മനസ്സിലിട്ട് അടച്ചു പൂട്ടി. ഉണ്ണിക്കുട്ടി എന്തിനെങ്ങനെ ശാട്ടി പിടിക്കുന്നു? ആ കാറ് നമുക്ക് വേണ്ട മോനെ. കടയിൽ നിന്ന് കരഞ്ഞുകൊണ്ടിറങ്ങുന്ന കുഞ്ഞിനെ നോക്കി ഞാൻ നെടുവീർപ്പെട്ടു. എല്ലാം എൻ്റെ തെറ്റാണ്. ആവശ്യത്തിന് പണം കയ്യിലില്ലെന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് മോനെ ഞാൻ ആ കളിപ്പാട്ട കടയിൽ കയറ്റിയത്? ചെറിയൊരു പിറന്നാൾ സമ്മാനം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അച്ഛനില്ലാത്ത കുട്ടിയാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹം എത്ര നന്നായാണ് പിറന്നാൾ ആഘോഷിച്ചത്. എല്ലാം തകർന്ന് പെട്ടെന്നാണ്. ക്യാൻസർ ആണെന്ന് അറിയാൻ വൈകി. ചികിത്സ തുടങ്ങിയെങ്കിലും 6 മാസത്തിനുള്ളിൽ അദ്ദേഹം പോയി. ഉണ്ടായിരുന്ന പണം മുഴുവൻ ചികിത്സക്കായി ചെലവാക്കി. സഹായിക്കാൻ താല്പര്യമുള്ള ബന്ധുക്കൾ ആരുമില്ല. അമ്മയ്ക്ക് എന്നോട് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് അച്ഛനെ മതി. അച്ഛനാണെങ്കിൽ അത് എനിക്ക് വാങ്ങി തന്നേനെ. അവൻ കരഞ്ഞുകൊണ്ട് ഓരോന്ന് പറയുന്നുണ്ട്. ശരിയാണ്, അദ്ദേഹം എന്നും അങ്ങനെയായിരുന്നു. അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കും, ഒരു കുറവും വരുത്തിയിട്ടില്ല. അപ്പോഴേക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെറുതെ അവനെ കൊഞ്ചിച്ച് വഷളാക്കരുത്. എപ്പോഴും പൈസ ഉണ്ടാവും കയ്യിൽ, ചോദിക്കുന്നതൊക്കെ വാങ്ങിക്കൊടുക്കാൻ. എൻ്റെ വാദം കേൾക്കുമ്പോൾ അദ്ദേഹം ചിരിക്കും, പിന്നെ പറയും, മണ്ടി പെണ്ണ്. എൻ്റെ ഉണ്ണിക്കുടിനെ ഞാൻ രാജകുമാരനെ പോലെ വളർത്തും. മോൻ വാശി പിടിച്ച് കരയുന്നു, പലരും നോക്കുന്നുണ്ട്. നാണക്കേടുകാരൻ തല ഉയർത്താൻ വയ്യ. പണമില്ലെന്ന് പറഞ്ഞാൽ അവന് മനസ്സിലാവില്ല. പണം വേണ്ടത്രേ, കാർഡ് കൊടുത്താൽ മതി, അതാണ് അവൻ്റെ പക്ഷം. അച്ഛൻ കാർഡ് ഉരയ്ക്കുന്നവൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ആ കാർഡൊക്കെ എന്നേ ബ്ലോക്കായിരിക്കുന്നു. പാവൻ്റെ കുട്ടി. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് കടക്കാരൻ വന്ന് അവൻ ആ കാർഡ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മേഡം പൈസ ഒരു ചേട്ടൻ തന്നു, കാറ് കുട്ടി എടുത്തോട്ടെ. ഞാൻ വേണ്ടെന്ന് പറയും മുമ്പേ അയാൾ നടന്നകന്നു. ഉണ്ണിക്കുടിനെ ചിരിയേണ്ടപ്പോൾ മറുത്തൊന്നും പറയാനും തോന്നിയില്ല. കണ്ടോ അമ്മേ, അച്ഛൻ മോന് സ്വർഗത്തിയും സമ്മാനം അയച്ചെന്ന്. പെട്ടെന്ന് എൻ്റെ കണ്ണു നിറഞ്ഞു. ആ കണ്ണീരിടയിൽ ഞാൻ കണ്ടു അവൻ. ആ ഗുണ്ട കടയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഉള്ളിൽ പെട്ടെന്നൊരു ആന്തലുണ്ടായി. പിറ്റേന്ന് ഉണ്ണിക്കുടിൻ്റെ പിറന്നാളായിരുന്നു. ഞാനും അവരും മാത്രമുള്ള ആദ്യത്തെ പിറന്നാൾ. ദിവസങ്ങൾ കടന്നുപോയി. മാറ്റമില്ലാതെ ഒന്നു മാത്രം തുടർന്നു. എന്നും ആ വഴിയിൽ അവൻ കാത്തുനിൽപ്പുണ്ടാവും. ശനിയാഴ്ച പാർക്കിൽ കൊണ്ടുപോകാമെന്ന് അവന് വാക്കുകൊടുത്താണ്. പാവം, അവൻ്റെ അച്ഛനുള്ളപ്പോൾ എല്ലാ ആഴ്ചകളിലും അവനെ എന്നെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും. ഞങ്ങൾ പോവാത്ത ഉത്സവങ്ങളോ പെരുന്നാളുകളോ പുതിയ സിനിമകളോ ഉണ്ടാവില്ല. സിനിമയും കഴിഞ്ഞ് രാത്രിയോ ബിരിയാണിയോ പിസയോ കഴിച്ചാണ് തിരിച്ചെത്തുക. അതൊക്കെ ഒരു കാലം. പാർക്കിലെ കളിയെല്ലാം കഴിഞ്ഞ മകൻ പറഞ്ഞു, അമ്മേ എനിക്ക് പിസ വേണം. ഉണ്ണിക്കുട്ടിന് അമ്മ പപ്സ് വാങ്ങിത്തരാം. അമ്മയോട് പറഞ്ഞില്ലേ എനിക്ക് പപ്സ് വേണ്ട? മര്യാദക്ക് നടന്നേക്കാം, പാർക്കിൽ വരെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കൂട്ടിക്കൊണ്ടു വന്നാൽ നിന്നെ. അവനപ്പോൾ ഇല്ലാത്ത എല്ലാ ആഗ്രഹങ്ങളും ഉണ്ട്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ അവനെ തല്ലി. അവനെൻ്റെ കണ്ണുവെട്ടിച്ചൊരു ഓട്ടമോടി. ഞാൻ പുറകെ ഓടി. ദൈവമേ എൻ്റെ കുഞ്ഞ്. പെട്ടെന്നൊരു കൈ അവനെ തടഞ്ഞു നിർത്തി. ആ ഗുണ്ട. അതെ, അതവൻ തന്നെ. അയാൾ അവനെ വാരിയെടുത്ത് കവിളിൽ മുത്തം കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഉണ്ണിക്കുട്ടൻ എന്താ വേണ്ടത്? എനിക്ക് പിസ വേണം. വാ മാമ വാങ്ങിത്തരാം. മനസ്സിലാ മനസ്സോടെ എനിക്ക് അയാളുടെ പുറകെ പോകേണ്ടി വന്നു. നാട്ടുകാരെങ്കിലും കണ്ട, പിന്നെ പറയാൻ ബാക്കിയൊന്നും ഉണ്ടാവില്ല. അയാൾ മകന് പിസ വാങ്ങിക്കൊടുത്തു. പിസ ഹട്ടിലെ എസിയിലും ഞാൻ വിയർത്ത് കുളിച്ചു. മനസ്സ് കലങ്കുഷമായിരുന്നു. മകനെ സ്വാധീനിച്ച് എന്നെ വശത്താക്കാനാകുമോ അയാൾ അങ്ങനെ ചെയ്യുന്നത്? എന്നെ മനസ്സ് വായിച്ചെന്ന പോലെ അയാൾ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ, ഞാൻ നിങ്ങളുടെ ശരീരം മോശം വന്നവനൊന്നല്ല. എനിക്ക് ഭാര്യയുണ്ട്, അവളെയല്ലാതെ മറ്റൊരു പെണ്ണിനെ ഞാൻ തൊട്ടിട്ടില്ല, ഇനിയോട്ട് തൊടുകയില്ല. വീണ്ടും അയാൾ തുടർന്നു, 20 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിപ്പോൾ കുട്ടികളില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഞാനൊരു ഗുണ്ടയാ, തള്ളൊക്കെ ഉണ്ടാക്കും. കൊലപാതക കേസിൽ ജയിലിലും കിടന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കേട്ട് കാണും, ഒക്കെ ഒത്തിരി പഴയ കഥകളാണ്. ഞാൻ എന്നെ തിരുത്താൻ ശ്രമിക്കുകയപ്പോൾ എനിക്കൊരു മകനുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് വർഷങ്ങൾക്ക് ശേഷം അവനെ ഞങ്ങൾ കിട്ടിയത്. ഞാൻ ജയിലിലായിരുന്നപ്പോൾ അവൻ പനി വന്ന് മരിച്ചു. അവനെ ചികിത്സിക്കാനുള്ള പണം എൻ്റെ ഭാര്യയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഭാര്യ എന്നും എന്നോട് പറയായിരുന്നു, നിങ്ങൾ ചെയ്യുന്ന തെറ്റിൻ്റെ ഫലം അവളോ മോനോ അനുഭവിക്കേണ്ടി വരുമെന്ന്. അതങ്ങനെ സംഭവിച്ചു. ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലം എൻ്റെ മോനെ അനുഭവിച്ചു. എനിക്ക് വേറെ കൂടപ്പിറപ്പുള്ള ആരുമില്ല. ഭർത്താവ് മരിച്ചതിന് ശേഷം നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടൊക്കെ ഞാൻ കണ്ടു. നിങ്ങളുടെ മകൻ്റെ പ്രായമായിരുന്നു എൻ്റെ മകൻ മരിക്കുമ്പോൾ. അവൻ മരിച്ചിട്ടിപ്പോൾ 7 വർഷമായിരിക്കുന്നു. നിങ്ങളുടെ മകനിപ്പോൾ 6 വയസ്സല്ലേ?
നിങ്ങളുടെ മകനെ കാണുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മകനെ ഓർമ്മ വരും. അവർക്കും എനിക്കും നിങ്ങളുടെ മകനെ ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ നാട്ടിൽ നിന്ന് മാറി 2 വർഷം മുമ്പെയാണ് നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ വീടിനടുത്ത് ഞങ്ങൾ വീട് വെച്ച്. നാട്ടുകാർ പറഞ്ഞു മാത്രമല്ലേ, നിങ്ങൾക്ക് എന്നെ അറിയൂ. അന്നു മുതൽ ഇന്നും നിങ്ങളുടെ മകനെ ഒരു നേരങ്ങളിൽ ഞാൻ കാണാൻ ശ്രമിക്കാറുണ്ട്. അവനെ കണ്ടില്ലെങ്കിൽ മനസ്സിനൊരു വിങ്ങല. അന്നൊക്കെ നിങ്ങൾ ഭർത്താവിനൊപ്പം പോകുമ്പോൾ ഞാൻ ആ കലങ്കിലിരിക്കുന്ന കാര്യമാക്കിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളുടെ മകനൊന്ന് കാണാനാ ഞാൻ വഴിയിൽ കാത്തു നിൽക്കുന്നു. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ എൻ്റെ ഭാര്യ വന്ന് നിങ്ങളുടെ മകനെ ഒന്ന് കണ്ടോട്ടെ. അവനെ കാണുമ്പോഴാണ് അവൾ അവളുടെ ദുഃഖം മറക്കുന്നത്. പിന്നെ ഈ ആങ്ങളുള്ള അത്രയും കാലം നിങ്ങളുടെ വീട്ടിലൊരുത്തിന് നിങ്ങളുടെ ശരീരം തേടി വരില്ല, അത് ഞാൻ ഉറപ്പിരുന്നു. പകരം നിങ്ങൾ എനിക്കൊരു ഉറപ്പ് തരണം. ഒരിക്കലും ഈ കുഞ്ഞിൻ്റെ കണ്ണ് നിറയ്ക്കരുത്. അവൻ കരയുമ്പോൾ എൻ്റെ മനസ്സ് പെടയുവാ. അവനെന്ന് കടയിൽ നിന്ന് കാണാനായി കരഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയോടെ ഉണ്ടായിരുന്നു. അവൾ ഫോണിൽ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പൈസയായിട്ട് അവിടെ എത്തി. നിങ്ങളുടെ മകൻ കരയുന്ന സഹിക്കാൻ അവൾക്കാകില്ല. നിങ്ങളൊരമ്മയല്ലേ, ആ ദുഃഖം നിങ്ങൾക്ക് മനസ്സിലാവും. നാട്ടിൽ വെച്ച് അവർക്ക് നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നെ കാണുമ്പോഴേ നിങ്ങൾ ഓടുവല്ലേ. ഭാര്യയാണ് പറഞ്ഞ് നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന്. അവളെൻ്റെ കൂടെയുണ്ട് കേട്ടോ. പെട്ടെന്ന് അയാളുടെ കണ്ണ് നിറഞ്ഞു. അല്ലേ, നീങ്ങ് പോര്. പെട്ടെന്ന് തൊട്ടുമുന്നിലെ സീറ്റിൽ നിന്ന് സ്ത്രീ എഴുന്നേറ്റ് വന്നു. പിന്നെ എൻ്റെ മകനൊന്ന് ഉമ്മച്ചതിന് ശേഷം ഞാൻ എന്തെങ്കിലും പറയും മുമ്പേ അയാളുടെ കൈയും പിടിച്ച് അവർ പുറത്തേക്ക് പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഒന്നെനിക്ക് മനസ്സിലായി, പകൽമാന്യനായി നടക്കുന്ന പലരും ഒറ്റയ്ക്ക് ഞാനാവുമ്പോൾ എന്താണ് എന്നോട് പറയുന്നതെന്ന് എനിക്കറിയാം. ഒരു പക്ഷേ ഞാൻ അയാളെ മനസ്സിലാക്കിയ രീതി തെറ്റായിരിക്കും. സാഹചര്യങ്ങൾ അയാളെ ഗുണ്ടയാക്കി. പക്ഷെ അയാളുടെ കൺവെട്ടത്ത് ഞാൻ ഏറ്റവും സുരക്ഷിതയായിരിക്കും. അത് ആ കണ്ണുകളിൽ ഞാൻ കണ്ടു. ഇനി ഒരിക്കലും അയാളെ കണ്ട് ഞാൻ പേടിക്കില്ല. ഇനി മുതൽ എൻ്റെ മകന് ഒരു മാമനും മാമിയുമുണ്ട്. അപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാതെ അവൻ പിസ കഴിക്കുകയായിരുന്നു.